ഡിയർ സ്റ്റുഡൻസ്, ഓഡിറ്റിങ്ങിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് കൂടി എല്ലാവരെയും വെൽക്കം ചെയ്യുന്നു. നമ്മൾ മൊഡ്യൂൾ 4-ൽ ഇനി ബാക്കി എടുക്കാൻ നിൽക്കുന്നത് 2-3 ചെറിയ ടോപ്പിക്സ് കൂടി ഉണ്ട്. ഒന്നാമത്തത് ക്ലാസ് ആക്ഷൻ എന്താണ്, ദെൻ വിസിൽ ബ്ലോവിംഗ്, ദെൻ ഷെയർ ഹോൾഡേഴ്സ് ആക്ടിവിസം. ഇത്രയും കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ പഠിച്ചു വയ്ക്കുക. തീർച്ചയായിട്ടും ഇതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യത എക്സാമിനുണ്ട്. എന്താണ് വിസിൽ ബ്ലോവിംഗ് എന്നോ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ആക്ടിവിസം എന്താണെന്നോ അല്ലെങ്കിൽ ക്ലാസ് ആക്ഷൻ എന്താണെന്നോ ആ രീതിയിലൊക്കെ ഷോർട്ട് ആൻസർ ആയിട്ടൊക്കെ ചോദിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോപ്പിക്സ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. അപ്പോൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഓഡിറ്റിംഗ് എന്ന പ്ലേലിസ്റ്റ് സന്ദർശിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യം വിസിൽ ബ്ലോവിംഗ് എന്താണെന്നുള്ളത് നോക്കാം. When a former or existing employee of the organization raises voice against the unethical activities being carried out within the organization, it is called whistle blowing. ഇപ്പോൾ എന്താണ് വിസിൽ എന്ന് നമുക്കറിയാം. ഈ വിസിൽ ബ്ലോവിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് വിസിൽ ഊതുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ എപ്പോഴാണ് വിസിൽ ഊതുന്നത്, ആരാണ് വിസിൽ ഊതുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. When a former or existing employee of the organization, അപ്പോൾ ഒരു ഓർഗനൈസേഷനിലെ ഫോർമർ മുൻ എംപ്ലോയിയോ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു എംപ്ലോയിയോ റേസ് ഇസ് വോയിസ് അഗെയിൻസ്റ്റ് ദി അൺഎത്തിക്കൽ ആക്ടിവിറ്റീസ്, അതായത് സ്ഥാപനത്തിൽ നടക്കുന്ന അൺഎത്തിക്കലായിട്ടുള്ള അധാർമികമായിട്ടുള്ള ഏതെങ്കിലും ആക്ടിവിറ്റീസിനെതിരെ അവർ ശബ്ദമുയർത്തുമ്പോൾ അതിനെയാണ് നമ്മൾ വിസിൽ ബ്ലോവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് കാണുകയാണെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുകൾ ശബ്ദമുയർത്തുന്നു അല്ലേ, അല്ലെങ്കിൽ വിസിൽ ഊതുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ബീങ് ക്യാരിഡ് ഔട്ട് വിത്തിൻ ദി ഓർഗനൈസേഷനിൽ നടക്കുന്ന അൺഎത്തിക്കൽ ആക്ടിവിറ്റീസിനെതിരെ അവിടുത്തെ എംപ്ലോയീസ്, നിലവിലുള്ള എംപ്ലോയീസോ അല്ലെങ്കിൽ മുൻ എംപ്ലോയീസോ അല്ലേ, അവിടെ പിരിഞ്ഞുപോയ എംപ്ലോയീസോ, അപ്പോൾ അവർ ശബ്ദമുയർത്തുമ്പോൾ അതിനെയാണ് വിസിൽ ബ്ലോവിംഗ് എന്ന് പറയുക. ആൻഡ് ദ പേഴ്സൺ ഹു റേസ് ഹിസ് വോയിസ് ഈസ് കോൾഡ്, അങ്ങനെ ശബ്ദമുയർത്തുന്ന വ്യക്തിയെ വിളിക്കുന്നത് വിസിൽ ബ്ലോവർ എന്നാണ്, അതായത് വിസിൽ ഊതുന്ന വ്യക്തി. ദ മിസ്കണ്ടക്ട് ക്യാൻ ബി ഇൻ ദി ഫോം ഓഫ്, അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഈ മിസ്കണ്ടക്ട്, എപ്പോഴൊക്കെയാണ് ആളുകൾ ശബ്ദം ഉയർത്തുക നോക്കാൻ. നമുക്ക് ഫ്രോഡ് സംഭവിക്കുകയാണെങ്കിൽ, എന്തെങ്കിലും തട്ടിപ്പ് ആ സ്ഥാപനത്തിൽ നടക്കുകയാണെങ്കിൽ, കറപ്ഷൻ അഴിമതി നടക്കുകയാണെങ്കിൽ, വയലേഷൻ ഓഫ് കമ്പനി റൂൾസ് ആൻഡ് പോളിസീസ്, കമ്പനിയുടെ റൂൾസിലും പോളിസീസിലും അങ്ങനെ എന്തെങ്കിലും ലംഘനം കാണുകയാണെങ്കിൽ, ഓൾ ഡൺ ടു ഇമ്പോസ് എ ത്രെറ്റ് ടു പബ്ലിക് ഇൻട്രസ്റ്റ്, അതായത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റിന് ത്രെട്ടാണ്, ഭീഷണിയാണ്, അല്ലെങ്കിൽ പൊതു താല്പര്യത്തിന് അത് വിരുദ്ധമായിട്ടുള്ള ഇത്തരം സംഗതികൾ നടക്കുമ്പോൾ, ആരെങ്കിലും അതിനെതിരെ ശബ്ദം ഉയർത്തുമ്പോൾ അതിനെയാണ് നമ്മൾ വിസിൽ ബ്ലോവിംഗ് എന്ന് പറയുക. നമുക്ക് ടൈപ്സ് ഓഫ് വിസിൽ ബ്ലോവിംഗ്, 2 തരത്തിൽ ഈ വിസിൽ ബ്ലോവിംഗ് പറയാറുണ്ട്. ഒന്നാമത്തത് ഇന്റേണൽ വിസിൽ ബ്ലോവിംഗ് ആണ്. An employee informs about the misconduct to his officers or seniors holding positions in the same organization. അതായത് ഇന്റേണൽ വിസിൽ ബ്ലോവിംഗ് എന്ന് പറയുന്നത് ഒരു എംപ്ലോയിക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള മിസ്കണ്ടക്ട് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് അവർ പ്രതികരിക്കുന്നത് ആ സ്ഥാപനത്തിൽ തന്നെ ഓഫീസേഴ്സിനോട് അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള ഓഫീഷ്യൽസിനോട് അവർ പരാതി പറയുന്നു, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പറയുന്നു. ഹോൾഡിംഗ് പൊസിഷൻ ഇൻ ദി സെയിം ഓർഗനൈസേഷൻ, ആ ഓർഗനൈസേഷനിൽ തന്നെ ജോലി ചെയ്യുന്ന അവരുടെ സീനിയർ ആയിട്ടുള്ള ആളുകളോട് അത് പറയുന്നതിനെയാണ് ഇന്റേണൽ വിസിൽ ബ്ലോവിംഗ് എന്ന് പറയുക. അപ്പോൾ എക്സ്റ്റേണൽ വിസിൽ ബ്ലോവിംഗ് എന്താണെന്ന് നോക്കാം. ഹിയർ ദി എംപ്ലോയി ഇൻഫോംസ് അബൌട്ട് ദി മിസ്കണ്ടക്ട് ടു എനി തേർഡ് പേഴ്സൺ, അതായത് മൂന്നാമതൊരു വ്യക്തിയോടാണ് പറയുക. അതായത് ആ സ്ഥാപനത്തിൽ ആരോടും പറയുന്നില്ല, മറ്റൊരു വ്യക്തിയോട് പറയുന്നു. എനി തേർഡ് പേഴ്സൺ ഹു ഇസ് നോട്ട് എ മെമ്പർ ഓഫ് ആൻ ഓർഗനൈസേഷൻ, ആ ഓർഗനൈസേഷനിലെ മെമ്പർ അല്ലാത്ത ഒരു വ്യക്തിയോട്, സച്ച് ആസ് ലോയർ ഓർ എനി അതർ ലീഗൽ ബോഡി, ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു വക്കീലിനോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതുപോലുള്ള അനീതിക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളോടോ അങ്ങനെ പുറമേയുള്ള വ്യക്തികളോടാണ് പറയുന്നതെങ്കിൽ അതിനെ എക്സ്റ്റേണൽ വിസിൽ ബ്ലോവിംഗ് എന്ന് പറയുന്നു. മോസ്റ്റ് ഓഫൺ ദി എംപ്ലോയീസ് ഹിയർ ടു റേസ് എ വോയിസ് അഗൈൻസ്റ്റ്, അപ്പോൾ ഇത്തരത്തിലുള്ള വിസിൽ ബ്ലോവിങ് അത് നടക്കേണ്ടതാണ് അല്ലേ. പക്ഷേ എങ്കിലും ആ എംപ്ലോയീസിന് സാധാരണ ഇത്തരത്തിലുള്ള അനീതിക്കെതിരെ വോയിസ് ഉയർത്താൻ വേണ്ടി ആളുകൾക്ക് ഭയമാണ് അല്ലേ. എംപ്ലോയീസ് ഹിയർ ടു റേസ് എ വോയിസ് അഗൈൻസ്റ്റ് ദി ഇല്ലീഗൽ ആക്ടിവിറ്റി ബീങ് ക്യാരിഡ് ഔട്ട് ഇൻ ദി ഓർഗനൈസേഷൻ ബിക്കോസ് ഓഫ് ദി ഫോളോവിംഗ് റീസൺ. താഴെ പറയുന്ന കാരണങ്ങളാണ് അതിനുണ്ടാവുക. ഒന്നാമത് ത്രെറ്റ് ടു ലൈഫ്, ചിലപ്പോൾ ഇങ്ങനെ ഈ അനീതി ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തികളുടെ ജീവന് വരെ ഭീഷണി ഉണ്ടായേക്കാം. ലോസ്റ്റ് ജോബ്സ് ആൻഡ് കരിയേഴ്സ്, അവരുടെ ജോബ് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ കരിയറിലുള്ള ഒരു അഡ്വാൻസ്മെന്റ് അത് ചിലപ്പോൾ നഷ്ടപ്പെടാം. അല്ലെങ്കിൽ ലോസ്റ്റ് ഫ്രണ്ട്ഷിപ്പ്, ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെടാം. നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തി നമ്മുടെ ഫ്രണ്ട് ആണെങ്കിൽ അപ്പോൾ അവരെ പറ്റിയുള്ള ആരോപണമാണെങ്കിൽ അതോടുകൂടി ഫ്രണ്ട്ഷിപ്പ് അവസാനിച്ചേക്കാം. റിസൻമെന്റ് എമംഗ് വർക്കേഴ്സിന്റെ ഇടയിൽ തന്നെ ഒരു നീരസം ഉണ്ടാകാം. ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആൻഡ് ലോയൽറ്റി, പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെടാം അല്ലേ. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ആളുകൾ സ്വരം ഉയർത്താൻ വേണ്ടി മടിക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈ വിസിൽ ബ്ലോവിങ്ങിനെ കുറിച്ച് പഠിച്ചിരിക്കാം. നമ്മളിനി മറ്റൊരു ടേമാണ് നോക്കുക, ക്ലാസ് ആക്ഷൻ. എന്താണ് ക്ലാസ് ആക്ഷൻ എന്നുള്ളത് നോക്കാം. എ ക്ലാസ് ആക്ഷൻ ഈസ് എ ലീഗൽ പ്രൊസീഡിംഗ് ഇൻ വിച്ച് വൺ ഓർ സെവറൽ plaintiffs bring suit on behalf of a group.
അതായത് ഒരു ഗ്രൂപ്പിന് വേണ്ടി ഓൺ ബിഹാഫ് ഓഫ് എ ഗ്രൂപ്പ്, ഒരു പറ്റം ആളുകൾക്ക് വേണ്ടി അല്ലേ, ഓൺ ബിഹാഫ് ഓഫ് എ ഗ്രൂപ്പ് സെവറൽ പ്ലെയിൻറ്റിഫ്സ് എന്ന് വെച്ചാൽ വാദികൾ എന്നുള്ളതാണ് അല്ലേ, ഏതെങ്കിലും പരാതി കൊടുക്കുന്ന വാദികൾ. അപ്പോൾ അത്തരത്തിൽ ഒന്നുകിൽ ഒരാൾ അല്ലെങ്കിൽ കുറേ ആളുകൾ ചേർന്ന് ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി ഒരു ലീഗൽ പ്രൊസീഡിങ്സിൽ ഏർപ്പെടുമ്പോൾ, നിയമപരമായിട്ടുള്ള ഒരു അവകാശത്തിന് വേണ്ടി അവർ പരാതി കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിനെയാണ് നമ്മൾ ക്ലാസ് ആക്ഷൻ എന്ന് പറയുക. അപ്പോൾ നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് പരാതി കൊടുക്കാം അല്ലേ. പക്ഷെ ഇവിടെ ക്ലാസ് ആക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആ പരാതി കൊടുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ അവരൊരു ഗ്രൂപ്പിനെ മൊത്തം ഒരുമിച്ച് അവർ റെപ്രസെന്റ് ചെയ്യുകയാണ് അല്ലേ, എല്ലാവർക്കും വേണ്ടിയാണ് അവരെ ചോദിക്കുക. ദ ജഡ്ജ്മെന്റ് ഓർ സെറ്റിൽമെന്റ് എഗ്രീഡ് ടു അറൈസിംഗ് ഫ്രം ദി സ്യൂട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ് ആക്ഷൻ്റെ അല്ലെങ്കിൽ ക്ലാസ് സ്യൂട്ട് അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ ഒരു സെറ്റിൽമെന്റ് അല്ലെങ്കിൽ ജഡ്ജ്മെന്റ്, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുടെയൊക്കെ ഫലം അനുഭവിക്കുന്നത് ഓൾ മെമ്പേഴ്സ് ഓഫ് ദി ഗ്രൂപ്പ് ഓർ ക്ലാസ്, ആ ക്ലാസ്സിൽപ്പെട്ട അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവർക്കും അതിൻ്റെ ഫലം ആ ജഡ്ജ്മെന്റിലൂടെ, ആ വിധിയിലൂടെ ലഭിക്കുകയും ചെയ്യുന്നു. ദ ക്ലാസ് റെപ്രസെന്റഡ് ഇൻ എ ക്ലാസ് ആക്ഷൻ ലോ സ്യൂട്ട് മൈറ്റ് കൺസിസ്റ്റ് ഓഫ് ഗ്രൂപ്പ്. അപ്പോൾ ഈ ഒരു ക്ലാസ് ആക്ഷൻ എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ക്ലാസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ എംപ്ലോയീസ് ആകാം, എംപ്ലോയീസിന്റെ പൊതുവായിട്ടുള്ള അവർ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെ അവർ പരാതിയുമായിട്ട് പോകുമ്പോൾ എംപ്ലോയീസിൻ്റെ യൂണിയൻ നേതാക്കളാവാൻ പോകുന്നത്, അല്ലെങ്കിൽ എംപ്ലോയീസിനെ മൊത്തത്തിൽ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് വേറെ ഒന്നോ രണ്ടോ ആളുകളായിരിക്കും പരാതിയായിട്ട് പോവുക. അപ്പോൾ എംപ്ലോയീസ് എന്ന് പറയുന്നത് അവിടെ ഒരു ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ കൺസ്യൂമേഴ്സ് ഒരു ഗ്രൂപ്പ് ആവാം, ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയായിരിക്കാം പോകുന്നത്, അല്ലെങ്കിൽ പേഷ്യൻസിന് വേണ്ടിയാകാം. പല സന്ദർഭങ്ങളിലും പല ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി കുറച്ച് ആളുകൾ പരാതിയുമായിട്ട് പോകുമ്പോൾ ആ ഗ്രൂപ്പിനെ മൊത്തം റെപ്രസെന്റ് ചെയ്ത് ഓൺ ബിഹാഫ് ഓഫ് എ ഗ്രൂപ്പ്, ആ ഒരു വേർഡ് പ്രധാനപ്പെട്ടതാണ്. അതിനെയാണ് നമ്മൾ ക്ലാസ് ആക്ഷൻ എന്ന് പറയുക. ഈ ബെനിഫിറ്റ്സ് ഓഫ് ക്ലാസ് ആക്ഷൻ, ഇങ്ങനെ ക്ലാസ് ആക്ഷൻ ഒരുമിച്ച് പോകുമ്പോൾ അതിന് ചില ബെനിഫിറ്റുകളുണ്ട് അല്ലേ. ബീങ് സർട്ടിഫൈഡ് ആസ് എ ക്ലാസ് ക്യാൻ എനേബിൾ ലിറ്റിഗേഷൻ ടു പ്രൊസീഡ് മോർ എക്സ്പെഡിഷ്യസ്ലി. ഒരു ക്ലാസ് ആക്ഷൻ ഒരുമിച്ച് കുറേ ആളുകൾക്ക് വേണ്ടിയാണ് മൂവ്മെന്റ് നടത്തുന്നതെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. എക്സ്പെഡീഷ്യലി വളരെ പെട്ടെന്ന് തന്നെ അത് കേസ് എടുക്കാനും അതിന്റെ വിധി വരാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ കോസ്റ്റ് എഫക്റ്റീവ്ലി, മോർ ഇമ്പോർട്ടൻ്റ്ലി അതിന്റെ പ്രശ്നം, അതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരാൾ മാത്രമായിട്ട് പോകുമ്പോൾ അതിനുണ്ടാകുന്ന കോടതി ചിലവ് എല്ലാവരും കൂടി ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ അത് കോസ്റ്റ് എഫക്റ്റീവ് ആണ് അല്ലേ, അതിന്റെ ചിലവ് കുറയും. പർട്ടിക്കുലർലി ഇൻ കേസ് ഓഫ് പെർസ്യൂഡ് അഗൈൻസ്റ്റ് ലാർജ് കോർപ്പറേഷൻസ്, വലിയ കോർപ്പറേഷൻസ്ക്കെതിരെ കേസ് പോകണമെങ്കിൽ, വലിയ കമ്പനികൾക്കെതിരെ കേസ് പോകണമെങ്കിൽ നമുക്ക് ക്യാഷ് ധാരാളം വേണം അല്ലേ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു മാസീവായിട്ടുള്ള ഒരു ആക്ഷൻ അല്ലെങ്കിൽ ക്ലാസ് ആക്ഷൻ ആയിട്ട് പോകുമ്പോൾ അതിന് ചിലവ് കുറയുന്നു. ബിക്കോസ് ദ റെഡ്യൂസ് ദ കോസ്റ്റ് ഓഫ് ലീഗൽ പെർസ്യൂട്ട്. ലീഗൽ പെർസ്യൂട്ടിൻ്റെ, അതായത് ലീഗലായിട്ടുള്ള നടപടിക്ക് മുമ്പ് ഉണ്ടാകുന്ന കോസ്റ്റ് കുറയുന്നു. ക്ലാസ് ആക്ഷൻ മേ പ്രൊവൈഡ് ദ ഓൺലി മീൻസ് ഫോർ സം ഇൻഡിവിജ്വൽ ക്ലെയിമൻസ് ടു പെർസ്യൂ ദർ കേസ്. ഒരു പക്ഷേ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരാൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്ത കേസിൽ ക്ലാസ് ആക്ഷൻ മാത്രമായിരിക്കാം ഒരു പരിഹാരമായിട്ട് വരിക. ഇനി നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട ടേമാണ് പഠിക്കുന്നത് ഷെയർ ഹോൾഡർ ആക്ടിവിസം. അപ്പോൾ എന്താണ് ഷെയർ ഹോൾഡർ ആക്ടിവിസം എന്നുള്ള ആ ടേം അല്ലെങ്കിൽ കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കാം. ഷെയർ ഹോൾഡർ ആക്ടിവിസം ഈസ് എ വേ ദാറ്റ് ഷെയർ ഹോൾഡേഴ്സ് ക്യാൻ ഇൻഫ്ലുവൻസ് എ കമ്പനീസ് ബിഹേവിയർ ബൈ എക്സർസൈസിങ് ദെയർ റൈറ്റ്സ്. ഷെയർ ഹോൾഡേഴ്സ് ആക്ടിവിസം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കമ്പനിയുടെ ബിഹേവിയറിനെ ഷെയർ ഹോൾഡേഴ്സ് ഒരുമിച്ച് കൂടി കുറേ ഷെയർ ഹോൾഡേഴ്സ് കൂടി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു അല്ലേ. അതായത് അവർക്ക് അനുകൂലമായ രീതിയിൽ കമ്പനിയുടെ ബിഹേവിയറിനെ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള തീരുമാനം എടുപ്പിക്കുന്നു. അതിനുവേണ്ടി അവർ നടത്തുന്ന ശ്രമങ്ങളാണ് ഷെയർ ഹോൾഡർ ആക്ടിവിസം എന്ന് പറയുക. റൈറ്റ്സ് ആസ് പാർഷ്യൽ ഓണേഴ്സ്, അതായത് ഷെയർ ഹോൾഡേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സ് ആണ്. ഭൂരിപക്ഷം ഷെയർസ് കൈവശം വയ്ക്കുന്ന കുറേ ഷെയർ ഹോൾഡേഴ്സ് അവരായിരിക്കും കമ്പനി റൺ ചെയ്യുക. അപ്പോൾ അവർക്കെതിരെ പാർഷ്യൽ ഓണേഴ്സിൽ ഭാഗികമായിട്ട് ഓണർഷിപ്പുള്ള മൈനോറിറ്റി കുറച്ച് ന്യൂനപക്ഷം ഷെയർ ഹോൾഡേഴ്സ് അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടുന്നു അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതിനെയാണ് ഷെയർ ഹോൾഡർ ആക്ടിവിസം എന്ന് പറയുക. ഷെയർ ഹോൾഡർ ആക്ടിവിസം മീൻസ് മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സ്, അതായത് ന്യൂനപക്ഷമായിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സ് ബാൻഡിങ് ടുഗദർ ടു പ്രൊട്ടക്ട് ദെയർ ഇൻട്രസ്റ്റ്. ബാൻഡിങ് ടുഗദർ എന്ന് പറയുമ്പോൾ ഒരുമിച്ച് അണിനിരക്കുന്നു അല്ലേ. ടു പ്രൊട്ടക്ട് ദെയർ ഇൻട്രസ്റ്റ്, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സിന് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എഗെയിൻസ്റ്റ് പ്രൊമോട്ടേഴ്സ് വിത്ത് ഹയർ ഷെയർ ഹോൾഡിങ്. അവരാർക്കെതിരെയായിരിക്കും ഈ ഒരു മൂവ്മെന്റ് നടത്തുക? പ്രൊമോട്ടേഴ്സിനെതിരെയായിരിക്കും. പ്രൊമോട്ടേഴ്സിനാണ് കൂടുതൽ ഷെയർ ഹോൾഡിങ്സ്, കൂടുതൽ ഷെയറുകൾ കമ്പനിയിൽ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ പ്രൊമോട്ടേഴ്സ് ആയിരിക്കും സ്വാഭാവികമായിട്ടും അല്ലേ. അപ്പോൾ ഈ പ്രൊമോട്ടേഴ്സിനെതിരെ ഈ മൈനോറിറ്റി ആയിട്ട് വരുന്ന ഷെയർ ഹോൾഡേഴ്സ്, മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന ഉദ്ദേശത്തോടുകൂടി ഒരുമിച്ച് നടത്തുന്ന മുന്നേറ്റമാണ് ഷെയർ ഹോൾഡർ ആക്ടിവിസം എന്ന് പറയുക. അപ്പോൾ എന്താണെന്നുള്ളത് ഈ രീതിയിൽ അതോടെ മീനിങ് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ മൊഡ്യൂൾ 4 അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം മൊഡ്യൂൾ 5, അടുത്ത 1-2 ക്ലാസ്സുകൾ കൊണ്ട് മൊഡ്യൂൾ 5 തീർക്കാമെന്നാണ് പ്രതീക്ഷിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മൊഡ്യൂൾ 5 ആയി കാണാം. താങ്ക്